Hey guys, what's up? Hello, my name is Perfect Game and welcome to the video. Guys. Okay guys, so we are going to GTA 5 RP in the video. Guys. Okay guys, so we are going to mark up the wheel. നമ്മുടെ വീട് തുറച്ചുകൊണ്ടിരിക്കുകയാണ്. തുണക്കി ആ പോരട്ടെ, ഇപ്പൊ കയ്യൊക്കെ ഇങ്ങോട്ട് വീശി ഒന്ന് ഉഷാറായിക്കൊണ്ടിരിക്കുക. ആ പോട്ടെ, ആ അത് തന്നെ. ഇതൊക്കെ സിമ്പിളായിട്ട് കൈസ്, ഇതൊക്കെ നമ്മൾ ഇന്ന് രാവിലെ വന്ന് ചെയ്തോട്ട്. ഈ വർഷം നമ്മൾ പൊളിച്ച് കാട്ടി കളഞ്ഞാലൊന്നും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം വീണില്ല, എന്താ സംഭവം എന്ന് അറിയത്തില്ല കൈസ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓട്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. വേഗം ആവട്ടെ, കാരണം വെച്ചാൽ ഇത് നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ടേ എന്താ പറയാ, ഭയങ്കര സീനാണ് കൈസ്. ഓക്കെ, ഭയങ്കര ഒരു രക്ഷയില്ല കൈസ്. അതെന്താ സംഭവം എന്ന് വെച്ചാലേ, ദേ ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടുന്ന് മുകളിലേക്ക് വെക്കേ, നീ ഇവിടുന്ന് മുകളിലേക്ക് വെക്കേ. എന്താന്ന് വെച്ചാല് ഈ ചെടിയിലേക്ക് മുകളിൽ നിന്ന് വെള്ളം വരുത്താൻ വേണ്ടി അവിടെ റോട്ടിട്ട് കൊടുക്കേ. അതാകുമ്പോ നമ്മള് എപ്പോഴും നനയ്ക്കണ്ടല്ലോ. എങ്ങനെയുണ്ട്, അതാണ് സംഭവം. ഇന്നെന്താ പരിപാടി, എന്താണ്? അല്ലടാ, ഞാൻ നിന്നെ ചുമ്മാ കാണാമെന്ന്. എന്തായാലും ഒരു കാര്യം പറയാനടാ, എന്താണ്? ഞാനിന്ന് ഒരു ട്രിപ്പ് പോണം, ദുബായിക്ക് പോവാന്. നീ വരണ്ട, അത് പറയാനാ ഞാൻ. എന്നെ കൊണ്ട് ശരിയായില്ല. ഓക്കേടാ, കൊഴപ്പില്ലടാ. നീ നമ്മളൊന്നും കൊണ്ടുപോകണ്ടാടാ, നീ നമ്മളൊന്നും കൊണ്ടുപോകണ്ടാ. അല്ലടാ, അങ്ങനെയല്ല, ഇത് ബിസിനസ് ട്രിപ്പ് ആണ്. അപ്പൊ കൂട്ടുകാരിയായിരുന്നു, കുറച്ചുപേര് പോണതാ. ഞാൻ ഒരു അഞ്ചാറ് ദിവസം ഇവിടെ ഈ ഒരു സിറ്റിയിൽ ഞാൻ ഉണ്ടാവില്ല. അഞ്ചാറ് ദിവസം സിറ്റിയിലെ ഞാൻ ഉണ്ടാവില്ലേ. ആണല്ലേ, ഓക്കെ. അപ്പൊ നീ എവിടേക്ക് പോവാണ്? നീ അപ്പൊ ഓക്കെ പോയിട്ട് വന്നാ. അതാണ്, അപ്പൊ ഞാൻ പൊളിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, പിന്നെ ഞാൻ ഓർക്കാം അവിടെ എത്തിക്കഴിഞ്ഞാടേ. ഈ പരിസരത്തൊക്കെ ഉണ്ടാവില്ലേ? ആ ഞാനിവിടെ തന്നെ ഉണ്ടാവും. എനിക്ക് എന്ത് പണി കളിയാ, ഞാൻ ഇവിടെ ഒക്കെ തന്നെ ഉണ്ടാവും. ബൈക്കോ? ആ ബൈക്ക് വലിയ ആയിട്ടപ്പോ ഒന്നും ഇല്ല. ഇതില് രണ്ടു മൂന്നും എന്റെ വീട്ടിൽ കിടക്കണ്ടാ. പിന്നെ ഇതൊക്കെ നിസ്സാര കാര്യം. ഓടേ പോടേ പോടേ, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ അവിടെ എത്തില്ല നീ. ചെല്ല്. നമ്മുടെ ഫ്രണ്ട് എവിടേക്ക് പോവാണ്, നമ്മുടെ എന്തോ ബിസിനസ് മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ആണെന്നാണ് പറയണേ. അപ്പൊ നമ്മുടെ വീടിന്റെ അകത്ത് നിക്കുന്നുണ്ട്. ഇന്ന് എന്ത് പരിപാടി ചെയ്യും കഴിച്ചു? നമുക്ക് ഇന്ന് എന്തെങ്കിലും വെറൈറ്റി പരിപാടി പിടിക്കണം. ഓക്കെ, എന്തെങ്കിലും ഒരു നല്ല പരിപാടിക്ക് നമുക്ക് പോകണം. അതിനൊക്കെ മുമ്പ് നമുക്ക് നമ്മുടെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്താലോ ഞാൻ ആലോചിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഡ്രസ്സിനുള്ള ഇഷ്യൂ ഉണ്ടോ? ഓക്കെ, നമുക്കൊന്ന് നമ്മുടെ പണ്ടത്തെ യൂണിഫോം ഡ്രസ്സ് എടുത്തിട്ട് നമുക്ക് പോകാം കഴിച്ചു. ഓക്കെ, അതാണൊന്നുകൂടി ഗുമ്മ്. ഓക്കെ ഓക്കെ, അതായത് നമ്മുടെ പണ്ടത്തെ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്ക് പോകാൻ കഴിച്ചാൽ കഴിച്ചു. ഓക്കെ, എൻ്റെ മോനെ, ഞാൻ ജാതി ലുക്കല്ലേ. ഓക്കെ വയ്യ, ഞാൻ സുന്ദരൻ, സുമുഖൻ, എൻ്റെ സൽ സ്വഭാവം എന്ത് ചെയ്യാനാണ് കഴിച്ചത്. ഓക്കെ, എൻ്റെ മോനെ ജാതി ലുക്കല്ലേ നമ്മളെ കാണാൻ. ഓക്കെ, ഓ ഇത് ഷൂ കണ്ടോ കഴിച്ചു, ഷൂമൊക്കെ കണ്ടോ, സ്പൈക്സ് ഒക്കെ നിൽക്കണുണ്ടോ. യാ ബോയ്, എന്ത് ചെയ്യാനാ. ഈ കണ്ടോ, ഈ പെയിൻറ്റിങ്സ് ഒക്കെ കണ്ടോ കേസ്. ഈ പെയിൻറ്റിങ്സ് ഒക്കെ ഞാൻ നമ്മുടെ ലണ്ടനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ലണ്ടനിൽ നിന്ന് ഐ തിങ്ക് ഇറ്റ്സ് അറൌണ്ട് 1 മില്യൺ. എത്ര ഐസ്ക്രീമിന്? എത്രയാണ് കാണാനില്ലല്ലോ, ബാക്കിൽ ഐസ്ക്രീം കാണാനില്ലല്ലോ. മോനെ ഐസ്ക്രീം കൊണ്ടുവരാൻ മറന്നു. മോനെ ഐസ്ക്രീം അപ്പാപ്പന്റെ കടയിലാ. മോനെ കട എവിടെയാ അപ്പാപ്പ? ഞാൻ വരാം കടയിലേക്ക്. വരാം കടയിലേക്ക് വരാം. മോനെ ഐസ്ക്രീം ഇഷ്ടാണോ? മോനെ പിന്നെ ഐസ്ക്രീം ഇഷ്ടാണോ? എനിക്ക് ഐസ്ക്രീം ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. എനിക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടാ. മോനെ LKGBയിലാണോ മോനെ പഠിക്കണേ? അല്ല, അടുത്താഴ്ച എന്റെ കല്യാണാണ് അപ്പാപ്പ.
ശരി മോനെ, മോന്റെ ഐസ്ക്രീം കൊതി കണ്ട എൽ കെ ജി പഠിക്കണ പിള്ളേരെ പോലെയാണ് മോനെ. എനിക്ക് ഒരു ദിവസം ഐസ്ക്രീമിലാണ് ജീവിക്കാൻ പറ്റില്ല പാപ്പ. ഐസ്ക്രീം എവിടെ, ഐസ്ക്രീം എവിടെ? ഒരു കാര്യം ചെയ്യാം, പാപ്പന്റെ വണ്ടിയിൽ കേറിക്കോ. അപ്പാപ്പൻ നല്ലോണം ഐസ്ക്രീം മേടിച്ച് പാപ്പനെ ഓടിക്കാറിയോ? ഞാൻ ഓടിക്കണോ അപ്പാപ്പ? വേണ്ട വേണ്ട, അപ്പാപ്പൻ ഡ്രൈവർ പുലിയാ. മോനെ ബാക്കിൽ കേറിക്കോ, ഞാൻ ഓടിക്കണ്ടല്ലേ. വേണ്ട, വണ്ടി എടുത്തോ, ഞാൻ ബാക്കിൽ കേറിക്കോളാം. കേറിക്കോ കേറിക്കോ. ഞാൻ കേറാണ പാപ്പ, ബാക്കിൽ ഇരുന്ന് ബാക്കിൽ ഇരുന്ന്. കൊള്ളാല വണ്ടി, കൊള്ളാല ക്ലൗണൊക്കെ ഉണ്ടല്ല. അപ്പാപ്പന്റെ കടയിൽ ചെന്നാ കൊറേ കൊറേ ഐസ്ക്രീം കഴിക്കാ മോനെ. കൊറേ ഐസ്ക്രീം കിട്ടോ. എന്റെ ശരീരം മാത്രം വളർന്നിട്ടുള്ളൂ അപ്പാപ്പ, എന്റെ മൈൻഡ് മൊത്തം ഞാനിപ്പോഴും പണ്ടത്തെ ഒരു പിഞ്ച് കുഞ്ഞാണ് അപ്പാപ്പ. അതുകൊണ്ട് എനിക്ക് ഐസ്ക്രീമും മിഠായി മിഠായി ഉണ്ടാ പാപ്പ, മിഠായി ഉണ്ടാ. ഞാൻ മോനെ ഐസ്ക്രീം കുഴിയിലേക്ക് എടുത്തിടാ മോനെ. അയ്യോ, ഐസ്ക്രീം കുഴിയിലേക്ക് എടുത്തിടല്ലേ, ഞാൻ ചത്തൂലേ. അപ്പാപ്പ ഈ അപ്പാപ്പനിൽ മിഠായി ഒക്കെ ഉണ്ടാ കടയില്? മിഠായി മിഠായല്ല മോനെ, മോനെ എന്ത് വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ അപ്പാപ്പൻ അവിടെ കൊണ്ടുവരും. അപ്പാപ്പന്റെ കട എവിടെയാ? അപ്പാപ്പന്റെ കട എവിടെയാ? ഞാൻ എല്ലാ ദിവസവും ഇനി അവിടേക്ക് വരും. എവിടെയാ അപ്പാപ്പന്റെ കട? എന്റെ കട കുറച്ച് ദൂരെയാ മോനെ, കുറച്ച് അപകടം പിടിച്ച ഏരിയ, കുഴപ്പമില്ലല്ലോ. അതെന്തിനാ അപകടമുള്ള ഏരിയയിൽ കൊണ്ടുവന്ന് കട വെച്ചേക്കണ മോനെ? അപ്പാപ്പന്റെ കട എന്ന് പറഞ്ഞാൽ ആരും കാണാൻ പാടില്ല, അതാണ് അപ്പാപ്പന് ഇഷ്ടം. അതെന്താ ആരും കാണാൻ പാടില്ലാത്ത മോനെ? മോനെ കൂടുതൽ ചോദ്യൊന്നും വേണ്ട, ഒന്ന് കളയാപ്പാപ്പനെന്ത് സൗണ്ട് ഇങ്ങനൊക്കെ മാറിയേ മോനെ? അത് ഐസ്ക്രീം കഴിച്ച് തൊണ്ട കുടുങ്ങി, തൊണ്ടയിൽ കുടുങ്ങി. തൊണ്ട കുടുങ്ങിയാ, തൊണ്ട കുടുങ്ങിയതാണെങ്കിൽ കുഴപ്പമില്ല. എനിക്ക് ഈ ഐസ്ക്രീം ആരെന്നാലും ഞാൻ തരാന്ന് പറഞ്ഞാലും അവരെ ഇറങ്ങി പോകും. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട്. പണ്ടേ ഞാൻ എനിക്ക് അങ്ങനത്തെ ഒരു വണ്ടി ഇഷ്ടപ്പെട്ടോ മോനെ? അപ്പാപ്പന്റെ വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഈ വണ്ടിക്ക് ഒരു ഹോൺ ഉണ്ടെന്നോ? അതെന്താ ഇങ്ങനത്തെ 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 ഹോണൊക്കെ എന്താ അപ്പാപ്പ ഇങ്ങനത്തെ ഹോണൊക്കെ എന്താ വെച്ചേക്കണ? എന്ത് ഈ വണ്ടിയില് ജോക്കറിന്റെ ചിഹ്നൊക്കെ? അത് അത് പിള്ളേരെ തട്ടിക്കൊണ്ടുപോട്ടിക്കൊണ്ടോ എന്തോ പിള്ളേരെ തട്ടിക്കൊണ്ടുപോവാനോ? ഐസ്ക്രീം വെക്കണ സൗകര്യം ഒന്നും കാണാനില്ലല്ലോ അപ്പാപ്പ. കൂടുതൽ ചോദ്യം ഇങ്ങോട്ട് ചോദിക്കണ്ട മോനെ, ഐസ്ക്രീം തിന്നാ പോരെ. കുഴിയെണ്ണോ? കുഴിയെണ്ണില്ല അപ്പാപ്പ, എന്നാലും എനിക്ക് ഐസ്ക്രീമും കാൻഡി ഒക്കെ തരാന്ന് പറഞ്ഞോണ്ട്. അപ്പാപ്പന്റെ കട എവിടെയാ? ഭയങ്കര ദൂരെയാണോ മോനെ? അപ്പാപ്പന്റെ കട എവിടെയാന്ന് അപ്പാപ്പന് പോലും ഓർമ്മയില്ല മോനെ. അതെന്താ ഓർമ്മയില്ലാണ്ടാണ് അപ്പാപ്പ വണ്ടിയിലിരിക്കണ? അന്ന് അപ്പാപ്പനോട് ഇറക്കിയ ഞാൻ വീട്ടിൽ പോണു വണ്ടി എടുത്ത്. ഐസ്ക്രീം തിന്നിച്ചട്ടേ ഞാൻ വീടുള്ളൂ. ഐസ്ക്രീം എനിക്ക് ഐസ്ക്രീം തിന്നണ്ട. എനിക്ക് എന്തോ എന്തോ ഒരു പന്തികേട് തോന്നണ്ട. അപ്പൊ വണ്ടി നിർത്തി. എന്റെ അമ്മ വഴക്കൂര, എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും തരാന്ന് പറഞ്ഞ അവരപ്പൊ പോവായിരുന്നു. അപ്പൊ വണ്ടി നിർത്തി. അടുത്താഴ്ച അപ്പാപ്പ അപ്പാപ്പന്റെ ഇത് ഷോപ്പ് എയർപോർട്ടിന്റെ അകത്താണ് അപ്പാപ്പ? അല്ല മോനെ, വിമാനത്തിന്റെ ഉള്ളിലാ, എയർപോർട്ടിന്റെ ഉള്ളിലല്ല. വിമാനത്തിന്റെ ഉള്ളിലാ? ഹായ്, എനിക്ക് വിമാനത്തിന്റെ ഉള്ളിൽ നിന്ന് ഐസ്ക്രീം കിട്ടോ? കൊള്ളാലോ. അല്ല അപ്പാപ്പ അങ്ങടേക്കല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് ചാടിക്ക് ചാടിക്ക് മോനെ. അടങ്ങി ഐസ്ക്രീമിന് പകരം അപ്പാപ്പ എന്റെ അടുത്താഴ്ച എന്റെ കല്യാണാണ് അപ്പാപ്പ. മോനെ ഐസ്ക്രീം തിന്നിട്ട് കല്യാണം കഴിച്ചാ പോരെ മോനെ. മതി മതി അപ്പാപ്പ. അപ്പാപ്പ അവിടെയാണ്? എയർപോർട്ട് വഴി അപ്പുറത്താണ്. മോൻ വിളിച്ചതാണോ മോനെ ആ പോലീസിനെ? അല്ലല്ലോ. പിന്നെ പിന്നെ പിന്നില്ലേ അപ്പാപ്പ? അപ്പാപ്പ അപ്പാപ്പനെന്താ പോലീസിനെ പേടിയാണ് അപ്പാപ്പ? അല്ല മോനെ, പോലീസിനെ കണ്ട അപ്പാപ്പന് അലർജിയ, മുഖത്ത് കുരു വരും. കുരുവോ? മുഖത്ത് കുരുവൊക്കെ വരുമോ? എനിക്ക് അങ്ങനെ ഒന്നും വരാറില്ലല്ലോ. അങ്ങനെ ഒരു രോഗം മോനെ, പോലീസിനെ കണ്ടു കഴിഞ്ഞാൽ കുരു വരുന്ന രോഗം. കുരുവോ? അപ്പാപ്പ മുഖത്ത് മാത്രം കുരു വരുവല്ലോ, അതോ വേറെ എവിടെയെങ്കിലും കുരു വരുവോ? ഇടയ്ക്ക് മൂല കുരുവിന്റെ സുഖമുണ്ട് മോനെ, പോലീസിനെ കണ്ടു കഴിഞ്ഞാ. അത് അത്ര നല്ല കാര്യല്ല അപ്പാപ്പ. അപ്പാപ്പ പരമാവധി പോലീസിനെ കാണാണ്ട് വണ്ടി ഓടിച്ച് പോണായിരിക്കും നല്ലത്. അപ്പാപ്പ ഇത് കൊറേ നേരം നമ്മളിപ്പോ എയർപോർട്ടിൽ പോയി പോവാത്ത വഴിയില്ല.
വേഗം കൊണ്ടോ എനിക്ക് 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 ഐസ്ക്രീം തിന്നാ മുട്ടി നിക്കാ. അപ്പാപ്പാ അപ്പാപ്പാ, ഇപ്പൊ നമ്മള് സിറ്റി മൂന്നാമത്തെ പ്രാവശ്യം കറങ്ങാൻ പോണ. ഇത് എവിടെയാ കട എവിടെയാ? ഈ അപ്പാപ്പന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെറുതെ ഐസ്ക്രീം കൊടുക്കാറില്ല അപ്പാപ്പൻ, സിറ്റി കാണിച്ചിട്ട് ഐസ്ക്രീം കൊടുക്കും. മഴയോ അപ്പാപ്പ ഇത് എങ്ങടേക്കൊക്കെ പോണ? അത് അവിടെ പുഴയാണ് മോനെ, ഈ വഴിയല്ല. അത് സാരല്ല മോനെ, എന്റെ എന്റെ കട എന്ന് പറഞ്ഞു കഴിഞ്ഞാല്ലേ നമ്മടെ അഴുപ്പൊക്കെ പോണ ചാലില്ലേ മോനെ, അതിന്റെ ഉള്ളിലാണ് മോനെ. ഞാൻ പറഞ്ഞില്ലേ എന്റെ കടയില് വന്നു കഴിഞ്ഞാൽ ആരും അറിയാൻ പാടില്ല, അതാണ് ഈ കടയുടെ പ്രത്യേകത. അതെന്താ ആരും അറിയാൻ പാടാത്ത? ഇല്ലെങ്കി മോനെ എന്റെ കട കോപ്പി അടിക്കും വേറെ ആളുകള്. അതുകൊണ്ടാ കോപ്പി അടിക്കുക വേറെ ആളാ? എന്ത് അതിന്റെ കോപ്പി ഒക്കെ അടിക്കണം? അപ്പൊ വണ്ടി എടുത്ത് എനിക്ക് ഇറങ്ങണം? പേടിക്കണ്ട, ഇതിന്റെ ഉള്ളിലാ മോനെ. ഇങ്ങോട്ടേക്ക് പോകണോ വണ്ടി എടുത്തിയ? മോൻ പേടിക്കണ്ട, കട ഇപ്പൊ എത്തും മോനെ, ഇതിന്റെ ഉള്ളിലാ, എനിക്ക് ഐസ്ക്രീം വേണ്ട. അപ്പൊ വണ്ടി എടുത്ത് വണ്ടി ചാടി ഇറങ്ങും. എനിക്ക് നീല കളർ, നീല കളർ ഐസ്ക്രീം ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. വേണ്ട, അപ്പൊ വണ്ടി എടുത്ത് എനിക്ക് പേടിയാവണം. അപ്പൊ വണ്ടി എടുത്ത് എന്നെ അമ്മ മഴക്കോ, ഒരു സമയമായി 4 മണിയായി വീട്ടിൽ പോണം. ചോക്ലേറ്റ് വേണ്ട, എനിക്ക് 4 മണി ആയിക്ക. എന്നെ അമ്മ വിളിക്കും, അമ്മ അമ്മ വീട്ടിൽ ചെന്ന് ഇനി വഴുക്കോറിയും. വണ്ടി എടുത്തി വണ്ടി എടുത്തി മോനെ, മോനറിയോ അപ്പാപ്പൻ ജോക്കറായിരുന്നു. ജോക്കറാ? അപ്പൊ വണ്ടി എടുത്ത അപ്പാപ്പ എനിക്ക് പേടിയാവുന്നുണ്ട്. ഞാൻ നിർത്താ, ഇതാണ് മോനെ എന്റെ കട, ഇവിടെ ഇറങ്ങി വാ മോനെ. ഇല്ല ഇല്ല ഇല്ല, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ, ഞാൻ ഇറങ്ങാണ്. മോനെ ഞാൻ തട്ടിക്കൊണ്ടു വന്നതാ മോനെ. മോൻ പേടിക്കണ്ട മോനെ, ഞാൻ ഞാൻ കൊറച്ച് പൈസ തന്നാ അപ്പ അമ്മ എന്നെ വിടൂ മോനെ, ഐസ്ക്രീമിന്റെ ഒപ്പം വെട്ടി കൂട്ടി കൊടുക്കാം. അങ്ങനൊക്കെ ചെയ്യാൻ പാടില്ല അപ്പാപ്പ, പാപം കിട്ടും. അപ്പൊ എന്റെ പേര് അപ്പാപ്പേടിക്കണ്ട മോനെ, കൊല്ലം ആദ്യായിട്ട് കാണണം അപ്പാപ്പ വീടാ പാപ്പ. എന്നെ കൊല്ലല്ലേ പൈസ തരാണ്ട അപ്പാപ്പം വീടില്ല. ഞാൻ പൈസ തരാം, പൈസ തരാം, എന്നെ വീട് എന്നെ വീട്, ഞാൻ പൈസ തരാം, സത്യമായിട്ടും പൈസ തരാം. 1 മില്യൺ രൂപ എന്റെ പോക്കറ്റ് ചെറുതായതുകൊണ്ട് ഞാൻ ബാങ്കിലെ പൈസ ഒക്കെ ഇട്ട് വെച്ചേക്കണ്. അപ്പാപ്പ വീടാണെങ്കിൽ ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാം. ഞാനിപ്പ എടുത്തിട്ട് വരാട്ടാ, നോക്കിയിരുന്നോ? എനിക്ക് വീട്ടിൽ കയറാൻ ടൈം ആയതുകൊണ്ട് ഞാൻ പോവാട്ടാ, ബൈ. പിന്നെ വിടറു ഞാൻ ഒച്ചെടുത്ത് പോലീസിനെ വിളിക്കും, ഞാൻ ഒച്ചെടുത്ത് പോലീസിനെ വിളിക്കും. ഈ മോന്ത ഞാൻ എവിടെ കണ്ണടാ പോളാ.
എടാ എനിക്ക് നേരത്തെ അറിയായിരുന്നു അളിയ നീയാണെന്ന്. ഞാൻ പിന്നെ ഇത്ര നേരം എനിക്ക് പേടിയൊന്നും ഉണ്ടായില്ലടാ, ഞാൻ പേടിച്ചു ഒട്ടും പേടിച്ചില്ലായിരുന്നു. കാരണം ഞാൻ നിനക്ക് കാണിച്ചാലടാ, ഞാൻ എടാ നീ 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 എന്നെ ഓളാക്കാറായോടാ പുള്ളി ഫൂടെ. അതിനോട് എന്താ നീ എനിക്ക് പിന്നെ പേടിയൊന്നില്ലാത്തോണ്ട് നിന്റെ ഭാഗ്യം. എനിക്ക് എനിക്ക് ഞാൻ പിന്നെ നീ ആയതുകൊണ്ട് വന്നതാ, എനിക്ക് മനസ്സിലായി നീ അല്ലാന്ന്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മുടെ നമ്മുടെ ഗെയിം തെറാപ്പിസ്റ്റ് നമ്മുടെ അപ്പാപ്പന്റെ വേഷമെല്ലാം വന്ന് കിഡ്നാപ്പ് ചെയ്തു. പിന്നെ ഗൈസ് എല്ലാവരും ലൈക്ക് അടിക്കുക ഗൈസ്. ഓക്കെ, അപ്പാപ്പൻ വന്ന വേഷത്തിൽ വന്നത് എനിക്ക് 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 അറിയായിരുന്നു ഗൈസ്. ജി ടി ആയിരുന്നു. പിന്നെ ഞാൻ അഭിനയിച്ച് തകർക്കായിരുന്നു. അല്ലടാ നിനക്കെന്താ പോലീസിനെ കാണുമ്പോ മുഖത്ത് കുരുവരുന്നു. അപ്പൊ എല്ലാ കൂട്ടർക്കും വീഡിയോ ഇഷ്ടമായിരിക്കും. ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക ഗൈസ്. ഓക്കെ, ലൈക്ക് ചെയ്തതിന് അവൻ എന്നെ കൊല്ലും ഗൈസ്. നിങ്ങൾ ലൈക്ക് ചെയ്യും. ബൈ.